ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം എല്ലാവർക്കും. അനിത ജയറാംബോയുടെ ഒരു പുതിയ വ്ളോഗിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഇവിടെ തയ്യാറാക്കാൻ പോകുന്നത് ഒരു പയർ തോരനും, അച്ചിങ്ങാ പയറാണ് ഞാൻ ഇവിടെ എടുത്തിരിക്കുന്നത്, നമ്മുടെ വള്ളി പയർ പയർ തോരനും, പിന്നെ ഒരു തേങ്ങ ചേർക്കാത്ത ഒരു മോര് കറിയുമാണ്. ഇത് നമുക്ക് ഈ രണ്ട് വിഭവങ്ങളാണ് ഞാൻ നിങ്ങളോട് ഒരുമിച്ച് തയ്യാറാക്കാൻ പോവുകയാണ്. വളരെ പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കി എടുക്കാം. പിന്നെ എല്ലാവരും എന്റെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക അവസാനം വരെ. വീഡിയോ കണ്ടിട്ട് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ആദ്യമായിട്ട് വ്ളോഗ് കാണുന്നവരുണ്ടെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നമുക്ക് വീഡിയോയിലേക്ക് പോവാം. പയറു തോരന് ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ, ഞാനിവിടെ ഒരു 250 ഗ്രാം പയർ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ ചിരകിയ തേങ്ങ, ഒരു അരമുറി തേങ്ങയൊന്നുമില്ല, ഒരു കാൽമുറി തേങ്ങയെ ഞാനിവിടെ ചിരകി വെച്ചിട്ടുള്ളൂ. പിന്നെ ഒരു 3 പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് കറിവേപ്പില, ഒരു സവോളയുടെ പകുതി, പിന്നെ കുറച്ച് കടുക്, പിന്നെ ഉപ്പ് ആവശ്യത്തിന്, പിന്നെ ഓയില്. ഇവിടെ ഞാൻ കോക്കനട്ട് ഓയിലാണ് ഉപയോഗിക്കുന്നത്. നമുക്ക് ഉണ്ടാക്കാനായിട്ട് തുടങ്ങാം. ആദ്യമേ തന്നെ ഞാനിവിടെ ഒരു പാൻ ചൂടാക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. നമുക്ക് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ ഏകദേശം 2 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതൊന്ന് ചൂടായി വരട്ടെ. നമ്മുടെ ഓയിൽ ഏകദേശം ചൂടായിട്ട് വന്നിട്ടുണ്ട്. നമുക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. ഒരു 1/2 ടീസ്പൂൺ കടുകാണ് ഞാൻ ഇട്ട് കൊടുത്തിരിക്കുന്നത്. കടുക് നന്നായിട്ട് പൊട്ടി വരുന്നുണ്ട്. അതിലേക്ക് ഞാൻ സവോള ഇട്ട് കൊടുക്കുകയാണ്. ഇതൊരു സിമ്പിൾ കറിയാണ്, എല്ലാവർക്കും പെട്ടെന്ന് ഉണ്ടാക്കാം. ഞാന് ഒത്തിരി നമുക്കിത് വഴന്നൊന്നും വേണ്ട, ഒരുവിധം ആയിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ പയർ ഇട്ട് കൊടുക്കുവാണ്. കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. പിന്നെ കുറച്ച് മുളക്. ഫ്ലെയിം കുറച്ച് വെച്ച് വേവിക്കുക. ഞാനിത് ഇവിടെ അടച്ചു വെക്കുന്നില്ല, അടച്ചു വെച്ചാൽ അതിന്റെ കളർ പോകുന്നുണ്ട്. ഞാനിത് തുറന്ന് വെച്ചാണ് ഇത് ഇളക്കി കൊടുക്കുന്നത്. ഒരു 2-3 മിനിറ്റ് നന്നായിട്ട് ഇളക്കിക്കൊണ്ട് തന്നെ ഇരിക്കണം. ഇനി ഞാൻ ഇതിലേക്ക് ചെരുകി വെച്ചിരിക്കുന്ന നമ്മുടെ തേങ്ങ ഇട്ട് കൊടുക്കുവാണേ. ഇനി നമുക്ക് ഈ തേങ്ങ ചേർത്ത് ഒന്ന് ഇളക്കി കൊടുക്കാം. ഞാനിവിടെ മഞ്ഞൾപ്പൊടി ഒന്നും നമ്മളിവിടെ യൂസ് ചെയ്യുന്നില്ല. ഇതൊരു പ്ലെയിൻ ആയിട്ടുള്ള ഒരു തോരനാണ്. ഇത് ഞാൻ തുറന്ന് വെച്ച് തന്നെയാണ് വേവിക്കുന്നത്, ലോ ഫ്ലെയിമിൽ വെക്കുക. നമ്മുടെ പയർ ഇപ്പൊ ഏതാണ്ട് 4 മിനിറ്റ് 5 മിനിറ്റ് ആയിട്ടുണ്ട്. ഏകദേശം വെന്ത് വന്നിട്ടുണ്ട്. ഞാൻ 1 മിനിറ്റും കൂടി ഒന്ന് ഇളക്കി കൊടുത്തിട്ട് നമുക്കിത് മാറ്റി വെക്കാം. നമ്മുടെ പയർ വെന്തിട്ടുണ്ട്. ഇപ്പൊ കണ്ട അതിന്റെ കളർ ഒന്നും പോയിട്ടില്ല.
നല്ല ഫ്രഷ് ആയിട്ടുള്ള പയർ അരിഞ്ഞതുപോലെ തന്നെ ഇരിപ്പുണ്ട്. പക്ഷേ ഇത് വെന്തിട്ടുണ്ട്. വെള്ളം ഒന്നും ചേർക്കണ്ട. നമ്മുടെ പയർ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഞാൻ ഇത് മാറ്റി വെക്കുവാണേ. ഞാനിവിടെ മോരുകറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള സാധനങ്ങൾ എടുത്തു വെച്ചിട്ടുണ്ട്. ആദ്യമേ തന്നെ നമ്മുടെ തൈര്, തൈര് ഞാനിവിടെ നന്നായിട്ട് അടിച്ചു വെച്ചിട്ടുണ്ട്. ഏകദേശം ഇതൊരു 500 ml തൈരുണ്ട്. നന്നായിട്ട് ഞാനിത് ഇങ്ങനെ ഒരു പൊതു വെച്ച് അടിച്ചു വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് സവോള, ഒരു അരമുറി സവോള ഞാനിത് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു പച്ചമുളക്, ഒരു 2-3 നമ്മുടെ കൊമ്പൻ മുളക്, കുറച്ച് കടുക്, ഉലുവ, മഞ്ഞപ്പൊടി, കറിവേപ്പില, കുറച്ച് വെളുത്തുള്ളി. വെളുത്തുള്ളി 2-3 അല്ലി, ചെറിയ അല്ലി ഞാൻ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് ഉപ്പ്. ഇത്രയും സാധനങ്ങൾ മാത്രമേ ഞാൻ ഈ മോര് കാച്ചാൻ വേണ്ടി ഉപയോഗിക്കുന്നുള്ളൂ. നമ്മളിവിടെ തേങ്ങ ഉപയോഗിക്കുന്നില്ല. ഞാനിവിടെ ഒരു പാന് ചൂടാക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കുവാണേ. എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. കുറച്ച് ഉലുവ, ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി ഇട്ട് കൊടുത്തിരിക്കുകയാണ്. പിന്നെ നമ്മുടെ സവോള, പച്ചമുളക്, ചുവന്ന മുളക്, കറിവേപ്പില. ഇപ്പൊ ഞാനിവിടെ അരിഞ്ഞു വെച്ച സാധനങ്ങളെല്ലാം ഇട്ട് കൊടുത്തേ. ഇനി നമുക്കിതൊന്ന് ഇളക്കി നോക്കാം. ഞാനിത് ഇളക്കിക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് ഇതിനകത്തോട്ട് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പിട്ട് കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് ഇതായിക്കോളും. മുളകൊക്കെ ആവശ്യത്തിന് ഓരോരുത്തരുടെയും ടേസ്റ്റിനനുസരിച്ച്, എരിവൊക്കെ വേണ്ടവർക്ക് അതനുസരിച്ച് നമുക്ക് കൂട്ടിയും കുറച്ചൊക്കെ ഇട്ട് കൊടുക്കാം. ഇത് ഏകദേശം നന്നായിട്ട് വന്നിട്ടുണ്ട്. ഞാൻ ഇതിലേക്ക് കുറച്ച് ഒരു 1/2 teaspoon മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുവാണേ. ഇനി ഈ മഞ്ഞൾപ്പൊടിയുടെ ഒരു ആ ഒരു കുത്തൽ മണം പോകുന്നിടം വരെ നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. മഞ്ഞൾപ്പൊടിയുടെ ആ ഒരു കുത്തൽ മണമൊക്കെ അങ്ങ് പോയിട്ടുണ്ട്. നമ്മുടെ ഈ സവോള എല്ലാം നല്ല റെഡിയായിട്ടുണ്ട്. ഇനി ഞാൻ ഇതിലേക്ക് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിരിക്കുന്ന തൈര് ഒഴിച്ചു കൊടുക്കാം. തൈരിന് തൊട്ടും വെള്ളം ചേർക്കരുത്. തൈര് നല്ല, നമ്മൾ തേങ്ങയൊന്നും അരിക്കാത്തത് കൊണ്ട് കൊഴുപ്പ് കിട്ടണമല്ലോ. അപ്പൊ ഞാൻ ഈ അടിച്ചു വെച്ചിരിക്കുന്ന തൈര് അങ്ങ് ഒഴിച്ചു കൊടുക്കട്ടെ. തൈര് അടിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം. ഫ്ലെയിം കുറച്ച് വെക്കണം. ഞാനിവിടെ തൈര് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതൊക്കെ ഇളക്കി കൊടുത്തോണ്ടിരിക്കുക. നല്ല കുറുകി വന്നിട്ടുണ്ട്. നമ്മുടെ മോരുകറി ഇവിടെ റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. പിന്നെ ഇടയ്ക്കൊന്ന് ഉപ്പ് ആവശ്യമുള്ളവർക്ക് ഒന്ന് ചെക്ക് ചെയ്തിട്ട് കുറച്ച് ഉപ്പും കൂടെ വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. വളരെ പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാവുന്ന ഒരു മോരുകറിയാണ്. ഞാൻ തീയൊക്കെ ഓഫ് ചെയ്ത് വെച്ചു. ഇനി നമുക്കിതൊരു പാത്രത്തിലോട്ട് മാറ്റാം. തേങ്ങയൊന്നും അരക്കേണ്ട, തേങ്ങയൊന്നും അരച്ചൊന്നും ചേർക്കേണ്ട. അതുകൊണ്ട് നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ ഇത് ഉണ്ടാക്കിയെടുക്കാവുന്ന ഒരു കറിയാണ്. ഞാനിതൊരു സെർവിങ് ഡിഷിലോട്ട് മാറ്റുവാണ്.
അങ്ങനെ നമ്മുടെ മോരുകറി നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. നമ്മുടെ പയറ് തോരൻ, ഇത് നമുക്ക് ചോറിനൂടെയൊക്കെ കഴിക്കാൻ നല്ലൊരു അടിപൊളി ഡിഷാണ്. നമുക്ക് വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാം. എല്ലാവരും ഏതായാലും ഈ വീഡിയോ കണ്ടതുപോലെ തന്നെ ഒന്ന് വീട്ടിലും ട്രൈ ചെയ്ത് നോക്കുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും. എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്ത ഒരു പുതിയ എപ്പിസോഡുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. താങ്ക് യു.